പാവയ്ക്ക ഇച്ചിരി കയ്പില്ലാതെ വയ്ക്കാൻ നോക്കാം. ഒരു തുള്ളി ശർക്കര, പാവയ്ക്ക ഇച്ചിരി കഷ്ണങ്ങളായിട്ട് അരിയണം, ഇല്ലെങ്കിൽ വെന്ത് വരുമ്പം ഉടഞ്ഞു പോവും. നമുക്ക് പുളിവെള്ളം ഒഴിക്കാം. മഞ്ഞൾപ്പൊടി കുറച്ച് മതി. ഉപ്പിടാം. എന്നിട്ട് ചൂടുവെള്ളം ഒഴിക്കുക. ഒക്കെ ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോഴത്തേക്ക് അതിന് ചേർക്കേണ്ട സാധനം എടുക്കാം. പാവയ്ക്ക വെന്ത് വേവിച്ച് വെച്ച് ഇനി നമുക്കത് താളിച്ചെടുക്കാം. അതിന് ആവശ്യമായിട്ട് കുറച്ച് മതി എണ്ണ ചൂടാകട്ടെ. കുറച്ച് സാമ്പാർ റെഡിയായി. അത് പിന്നെ കാണിക്കഴിഞ്ഞത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ വിചാരിക്ക് ഇച്ചിരി ലൂസായിട്ട് വെച്ചത്. ഇനി നമുക്ക് കടുകിടാം. എണ്ണ ചൂടായി. ഈ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ് വേണമെങ്കിൽ ഉള്ളിയിലൊരു ശകലം ഇടാം. ഇച്ചിരി ഉപ്പ് കുറവുണ്ട്, ഇച്ചിരി ഉപ്പിടാം. ഉള്ളി വഴഞ്ഞ് കഴിഞ്ഞ് നമുക്ക് ഇതിലോട്ട് ഇച്ചിരി മുളക് ചതച്ചിടുക. കുറച്ച് നല്ല എരിയുള്ളതാണ്. നമുക്കൊന്ന് റോസ്റ്റാക്കാം. ശർക്കരയും പുളിയും ഉപ്പും കൂടെ ചേർത്ത് വേവിച്ച പാവയ്ക്ക ഇതിലിടാം. കഷ്ണം ഇച്ചിരി വലുതായോ ഒരു സംശയം. ഒന്ന് റെഡിയാവട്ടെ. ഒരു തീയിൽ അടങ്ങി വേവിക്കുക. റെഡിയായിക്കൊണ്ടേയിരിക്കുന്നു. പാവയ്ക്കയുടെ കഷ്ണമൊന്നും വലുതായിട്ടില്ല, കറക്റ്റായിരുന്നു. ചില പാവയ്ക്ക വെന്തങ്ങ് ഉടഞ്ഞു പോകും കേട്ടോ. ഉടഞ്ഞു പോയാൽ പിന്നെ കൊള്ളത്തില്ല. അതുകൊണ്ട് ഇച്ചിരി വലുതായിട്ടെടുത്താൽ ഉടയുകയല്ലതാ. സൂപ്പർ ടേസ്റ്റായി. കയ്പ്പൊക്കെ കുറഞ്ഞു. ശർക്കരയും പുളിയിട്ട് വേവിച്ച് ശകലം വെള്ളം കളഞ്ഞിട്ട് ബാക്കി ഇതുപോലെ കടുക് താളിച്ചതിനകത്ത് എടുത്താൽ ഓക്കെ. ഇനി സ്റ്റൗ ഓഫാക്കാം. ഒരു കൈ പിടിച്ചുകൊണ്ട് ചെയ്യുന്നുണ്ടോയെന്ന് ക്ലിയർ ആവുന്നില്ല.